പാട്ട് കേട്ട് നന്നായിട്ട് എൻജോയ് ചെയ്ത് ഞാൻ ഇങ്ങനെ വണ്ടിയിലിരിക്കുകയാണ്. ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഇൻട്രോ ഒന്നും പറയണ്ടേ. വെൽക്കം ബാക്ക് ടു അവർ ന്യൂ എപ്പിസോഡ് ഓഫ് ജസ്റ്റ് ഷൈൻ വി സോ. ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ഫ്ലൈ ആണ്. ഞാൻ ആദ്യമായിട്ട് വിമാനത്തിൽ കയറുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പൂനെയിലേക്ക് പോകുവാണ്. ഇപ്പോൾ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് ഇപ്പോഴത്തെ യാത്ര. അമ്പാടിയുടെ വണ്ടിയിൽ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് മുന്നേ എയർപോർട്ടിൽ വന്നെങ്കിലും, ഈ കണ്ണൂർ എയർപോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യത്തേക്ക് വിമാനത്തിൽ കയറാനായിട്ട് ഇത് ആദ്യമായിട്ടാണ്. ഈ ലഗേജ് കാണുമ്പോൾ ഇപ്പോഴും എനിക്ക് ക്ഷീണം മാറിയിട്ടില്ല. എന്താണെന്നല്ലേ, കഴിഞ്ഞ വീഡിയോയിലും ഞാനൊരു സസ്പെൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കാര്യമായിട്ട് തകൃതിയിൽ പാക്കിങ് ചെയ്തെങ്കിലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് 6-7 kg അധികവും ഒരു ബാഗേജ് എക്സ്ട്രയും വന്നുകൊണ്ട് ഒരു 4,000-5,000 rupees പേ ചെയ്യണമെന്ന് പറഞ്ഞു. ഇൻഡിഗോയായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. ബട്ട് അവിടുത്തെ സ്റ്റാഫ് ഞങ്ങൾക്കൊരു ചെറിയൊരു കാര്യങ്ങൾ, അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും പറഞ്ഞു തന്നതുകൊണ്ട് ഞങ്ങൾ പേയ്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പാക്കിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര അതിഗംഭീര പാക്കിംഗ് ആയിരുന്നു. പക്ഷേ ഇവിടെ എത്തിയിട്ട് ഫുൾ ഫ്ലോപ്പായിപ്പോയി. ഇതിപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറയുകയാണ് ഞങ്ങൾ എത്തിയെന്നും കാര്യങ്ങളും, കാരണം അവർക്ക് ആർക്കും ഞങ്ങളെ കൊണ്ടുവിടാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ അപ്ഡേറ്റും രണ്ട് വീട്ടിലോട്ടും ഞാൻ മാറി മാറി വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലുള്ള ഒരു പെയിൻറ്റിംഗ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, കാരണം ആരും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഓരോന്നിങ്ങനെ നടന്ന് കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ സമയമാണ് ഇല്ലാതായിപ്പോയത്. പിന്നെ കൊറോണയൊക്കെ അല്ലേ, അധികം ഓവർ റിസ്ക് എടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇൻഡിഗോയുടെ സ്റ്റാഫ് ഞങ്ങളോട് ബാക്കിയുള്ള ലഗേജിൽ നിന്നും ഹാൻഡ് ബാഗിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റുകയാണെങ്കിൽ 4,000 rupees സേവ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ വഴി സ്വീകരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും പേയ്മെൻറ്റ് ചെയ്യേണ്ടി വന്നില്ല. അതെ, കഥ പറഞ്ഞാൽ ഇന്ന് ഇവിടെ തന്നെയാവും. അപ്പോൾ നമുക്ക് ഗോവക്ക് പോകണ്ടേ? അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഇതാണ് നമ്മൾ പോകുന്ന ഫ്ലൈറ്റ്. ഗോവ വരെ ഇൻഡിഗോയുടെ ഈ ഒരു ഫ്ലൈറ്റിലാണ് നമ്മളെ യാത്ര. ഇപ്പോൾ സമയം ഒരു 5:45 5:20 നമ്മുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റുള്ള സമയം. സൂര്യൻ ഇങ്ങനെ ബൈ പറയാൻ നിൽക്കുന്നു. ഞാൻ ആദ്യമായിട്ട് വിമാനത്തിൽ കയറാൻ നിൽക്കുന്നു. എല്ലാം കൂടി ഒരു അടിപൊളി ഒരു ഫീലായിരുന്നു. ഈ ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ, ഇത് ചെറിയൊരു ഫ്ലൈറ്റാണ്. ഒരു റോയല് 2 seats മാത്രമേ ഉള്ളൂ. കൊറോണ ആയതുകൊണ്ട് ഒരു റോയൽ ഒരാൾ എന്നുള്ള രീതിയിലാണ് അവർ സീറ്റിംഗ് അറേഞ്ച് ചെയ്തത്. അങ്ങനെ വരുമ്പോൾ ഒരു റോയൽ ഞാൻ ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഒന്നാമത് എൻ്റെ ആദ്യത്തെ വിമാനയാത്ര കൂടിയാണല്ലോ. അപ്പോൾ ആ ഗേടനും കൂടെ വന്നിരുന്നു. പക്ഷേ സ്റ്റാഫും ഒന്ന് നമ്മളോട് പറഞ്ഞത്, കൂടെ ഇരിക്കുന്നവരെന്തായാലും PPE kit ഇടണമെന്ന്. അങ്ങനെ ഗേടൻ ഗോവ വരെ എൻ്റെ കൂടെ PPE kit ഇട്ടുകൊണ്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ മാത്രമായിരുന്നില്ല, ഞങ്ങളുടെ ഈ ജേണിയിൽ കീർത്തന കൂടി ഉണ്ടായിരുന്നു. കീർത്തനെ കഴിഞ്ഞ വ്ലോഗിൽ എല്ലാവരും പരിചയപ്പെട്ടിട്ടുണ്ടാവും. സംസാരിച്ച് പോവുകയാണെങ്കിൽ ഞാൻ ഒരുപാട് അങ്ങ് സംസാരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ യാത്ര അങ്ങ് ഇവിടെ തുടങ്ങാം.
ഞങ്ങളുടെ സംഭാഷണം ശ്രദ്ധയോടെ കേട്ടാൽ നിങ്ങൾക്ക് ഒരു കഥ ഇതിൽ മനസ്സിലാവും. ആകാശത്തിന് മുകളിലെത്തി ബോറടിച്ചപ്പോൾ എന്നോട് കഥ പറയാൻ പറഞ്ഞ അങ്ങേട്ട്. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നന്നായിട്ട് അടിച്ചു പൊളിച്ചങ്ങ് എൻജോയ് ചെയ്ത് വരുമ്പോഴാണ് ആ സത്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. ഞങ്ങളിപ്പോൾ ഗോവ എത്താറായി. ഇതിപ്പോൾ ഗോവയിൽ കാണുന്ന കാഴ്ചകളാട്ടോ. വിത്തിൻ 10 മിനിറ്റ്സ് നമ്മൾ ലാൻഡ് ചെയ്യുന്നൊക്കെ അവർ പറഞ്ഞു. അതുപോലെ സംഭവിക്കുകയും ചെയ്തു. ഇതാ ഞങ്ങളിപ്പോൾ ഗോവൻ എയർപോർട്ടിലെത്തി. ഇതിലൊരുപാട് കാര്യങ്ങളൊക്കെ മിസ്സിംഗ് ആണ്. ഒരുപാട് ലഗേജ് ഉണ്ട്. ആദ്യത്തെ യാത്ര ഞാൻ ആകെ ടയേർഡായി. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പറ്റുന്നതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഗോവൻ എയർപോർട്ടിൽ നിന്ന് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ 3 പേരും കൂടി പൂനെയിലേക്കുള്ള ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോകുന്ന പോക്കാണ്. ഇത്തവണ PP kit ഇട്ടത് ഞാനാണ്. കണ്ടില്ലേ നല്ല ഡുണ്ടുമണിയായിട്ട് ഞാനിങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ കാരണം ഇത്തവണത്തെ ഒരു സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് അത്യാവശ്യം വലിയൊരു ഫ്ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു റോയിൽ 3 സീറ്റ് ഉണ്ട്. അപ്പോൾ നടുക്കിരിക്കുന്ന ആൾ PP kit ഇടണം. അപ്പം നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഗോവൻ എയർപോർട്ടിൻ്റെ റൂൾസിനെക്കാളെയും കുറച്ച് ഡിഫിക്കൽട്ടായി തോന്നിയ കണ്ണൂരാട്ടോ. കണ്ണൂർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. എൻ്റെ 200 മില്ലിയുടെ പുതിയ നൈക്കയുടെ ഒരു ബോഡി മിൽക്ക് ക്രീം അവർ പിടിച്ചു വെച്ചു അവിടെ. അതിലെനിക്ക് നല്ല ഖേദം പ്രകടിപ്പിക്കുന്നു ഞാനിവിടെ. ഇത് അത്യാവശ്യം വലിയ ഫ്ലൈറ്റാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല തിരക്കായിരുന്നു. തിരക്കുന്നല്ല, അത്യാവശ്യം എല്ലാ സീറ്റും ഫില്ലായിരുന്നു. ഞങ്ങൾ 3 പേരും അടുത്ത യാത്രക്ക് ഒരുങ്ങി നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലൈറ്റിൽ ഓട്ടോമാറ്റിക്കലി സാനിറ്റൈസ് ചെയ്യുന്നുണ്ട് ഫ്ലൈറ്റ് ഫുൾ. ഞങ്ങൾ കയറി ഏകദേശം 1 മണിക്കൂർ ഡിലേ ആയിട്ടാണ് ഫ്ലൈറ്റ് പുറപ്പെട്ടത്. ഏതോ ഒരു ഫ്ലൈറ്റിലുള്ള യാത്രക്കാരെ ഇതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു അവർ. അതുകൊണ്ട് തന്നെ 1 മണിക്കൂർ ഞങ്ങളവിടെ കട്ട പോസ്റ്റ് അടിച്ച് അതിനകത്തിരുന്നു. കണ്ണൂർ ടു പൂനെ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. അങ്ങനെയാണ് ഗോവ വന്നിറങ്ങിയത്. ഇതിപ്പം ഗോവ ടു പൂനെയുള്ള കാഴ്ചകളൊന്നും തന്നെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇരുട്ടൊക്കെ ആയിരുന്നു, നല്ല രാത്രിയായിരുന്നില്ലേ, പിന്നെ ഇത്രയും ലേറ്റായി. അതൊക്കെ കൊണ്ട് തന്നെ ഷൂട്ടിംഗ് ഒന്നും പിന്നീടുള്ള കാര്യമായിട്ടൊന്നും നടന്നില്ല. ഇതിപ്പം ഞങ്ങളുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ നിന്ന് ഒരു 20-30 മിനിറ്റ് മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇത്രയ്ക്കാണ് എൻ്റെ ആദ്യത്തെ വിമാനയാത്രയിൽ ഉണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ഇത് കാണുമ്പോൾ ഒരുപാട് ഫ്ലൈറ്റ് ജേണിയൊക്കെ നടത്തിയവർക്ക് നിസ്സാരമായി തോന്നാം. എന്നെ സംബന്ധിച്ച് ഇതെൻ്റെ ഒരു വലിയൊരു ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു വലിയൊരു കാര്യം കൂടിയായിരുന്നു. അങ്ങനെ ഒരാഗ്രഹം സാധിച്ചു. അതിൻ്റെ കുറച്ച് നല്ല നല്ല സന്തോഷകരമായ നിമിഷങ്ങളാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇതിനൊരു പ്രഹസനമായിട്ടും തള്ളായിട്ടും തോന്നിയവർക്കൊക്കെ തോന്നാം. അതിനൊന്നും നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയിലൂടെ നമ്മൾ വീണ്ടും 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 കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ഗുഡ് ബൈ.